ഉള്ളത്. ഒന്ന് ഇതാണ് നമ്മുടെ പെട്രോൾ ഓയിലുമായിട്ട് മിക്സ് ചെയ്ത് ഒഴിക്കുന്നത്. നമ്മൾ ലോക്കലി ഇപ്പൊ 2T ഓയിൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ 40 ml ആണ്. 1 ലിറ്ററിന് 40 ml. 35 മുതൽ 40 ml വരെ കുറയരുത്. കുറഞ്ഞു കഴിഞ്ഞാൽ പിസ്റ്റൻ പിടിക്കും. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന്റെ അകത്ത് മാക്സിമം നമുക്കൊരു എനിക്കാണ് ടോട്ടൽ ഒരു 1 ലിറ്റർ പെട്രോളിന് 40 ml 2T ഓയിൽ. അത് ചിലപ്പം ചില കടയിൽ മേടിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ 2T ഓയിൽ സെപ്പറേറ്റ് മേടിച്ച് വെക്കുക. പെട്രോൾ അപ്പം അതായത് നമ്മുടെ മറ്റേ ഈ മെഷറിംഗ് ജാർ നമുക്ക് മറ്റേ മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടും. 50 ml ഒരെണ്ണം മേടിച്ചാൽ മതി. ഇത്രയുള്ള ചെറിയ മറ്റേ ഒരു എണ്ണം മേടിച്ചിട്ട് അതിന്റെ അകത്തേക്ക് പെട്രോൾ 1 ലിറ്റർ കറക്റ്റ് മേടിച്ചോണ്ട് വരിക. എന്നിട്ട് അതിന്റെ അകത്തേക്ക് ഒരു 40 ml 2T ഓയിൽ ഒഴിച്ചിട്ട് കുലുക്കി നമ്മൾ എടുത്തിട്ട് നേരെ ഇതിന്റെ അകത്തേക്ക് ഒഴിക്കുക. കൂട്ടി വെച്ചിരിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നും